കേരളം ഒരു ഭ്രാന്താലയമാണ്. തുടികൊട്ടിക്കൊണ്ട് പാടിടാം മഹിതമനിത ചരിതമെഴുതും ഭുവനമെന്റെ കേരളം. തുടികൊട്ടിക്കൊണ്ട് പാടിടാം ഹരിത ഹൃദയ വനിക നിറയും അഴക് ഭൂമി കേരളം. കവിത പാടും തീരം കടലറയിടും താളം ലയനരാസ്യമാടിടും കഥകളിയുടെ കേരളം. തുടികൊട്ടിക്കൊണ്ട് മഴ തുള്ളിക്കൊണ്ട് പുഴ നീന്തിക്കൊണ്ട് വഴിയറിഞ്ഞങ്ങു പോയിടാം ഉയിരിനുയിരിലുണർവു പകരും അമൃതമെന്റെ കേരളം. ിലെഴുതി കിളിക്കൊഞ്ചലിന്റെ മൊഴിയിൽ ഉണ്മയാർന്നൊരറിവിൻ മലയാളമെന്നൊരറിവിൽ കുഞ്ചനഞ്ചുള്ളലായി വള്ളത്തോളി നീളമായി മാറ്റമെന്ന കാറ്റിലേറി ആശാൻ പാടി വയൽവരമ്പിലരുമയായി കതിരു വന്നു കണിയൊരുക്കി കമനിതന്റെ കഥ വിടർന്ന കാലം വന്നു. തെയ്യം തിരയാട്ടവോ പുരക്കളി കൂട്ടവോ വെഞ്ചാമര വീശി കൈരളിക്കു കാന്തിയായി ഗഗനതീരമാകെ അലയുമിന്ദു തേടും കോമളാംഗിയായിടും കുമുദിനി എന്റെ കേരളം. തുടികൊട്ടിക്കൊണ്ട് പാടിടാം മഹിതമനിത ചരിതമെഴുതും ഭുവനമെന്റെ കേരളം. ശംഖനാദമുയരും മലയാൺമ തന്റെ നടയിൽ വാങ്കു തീർന്ന നേരം പള്ളി മണികൾ തീർത്തു പുലരി പല സ്വരങ്ങൾ ഒരുമയോടെ പഞ്ചവാദ്യ പെരുമയായി പാരിടത്തിൽ ഇവിടെ എന്നു ചേരുന്നുണ്ടേ. നിളതുളുമ്പും ഇളനിലാവിൻ കളരി അംഗക്കളമിതൊന്നിൽ പഴമതന്റെ വീരഗാഥ കേൾക്കുന്നുണ്ടേ. വള്ളംകളിപ്പാട്ടുമായി ചിങ്ങമാസ തോണിയിൽ തുമ്പി തുള്ളി വന്നു മോഹനാംഗി മേദിനി പുഴകൾ മാല തീർക്കും മണിമലയുടെ മാറി ചുരന്ന ജീവധാരയാം ജനനി എന്റെ കേരളം. തുടികൊട്ടിക്കൊണ്ട് മഴ തുള്ളിക്കൊണ്ട് പുഴ നീന്തിക്കൊണ്ട് വഴിയറിഞ്ഞങ്ങു പോയിടാം ഉയിരിനുയിരിലുണർവു പകരും അമൃതമെന്റെ കേരളം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. Thank you.
കല്യാണം ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അവളുടെ ജാതിയല്ല എന്റെ ജാതി, ഞാനൊരല്പം താഴ്ന്ന ജാതിയാണ്. കുട്ടിയുടെ പേരെന്താ? സൂരജ്. എത്ര വയസ്സായി? 5. ജാതി? മാറ്റുമതുകളി നിങ്ങളെ താ Wait, wait, wait.
ദൈവങ്ങളും മഴകിട കാറ്റ് ദൈവങ്ങളും തുണ മലക്കിലെ നാട്ടു ദൈവങ്ങളും മഴകിട കാറ്റ് കീറ്റ് തീ ദൈവങ്ങളും നീലി പോയി ഈ നാട് വിട്ട് ഊര് വിട്ട് കുറുപ്പസ്വാമി മക്കളെ പേടിക്കണ്ട, നീലി പോയി. Thank you.
മനുഷ്യൊന്നും അല്ല, മനുഷ്യ സ്ത്രീയാണ്. രക്ഷിക്കണം, മാനം പോവാതെ കാക്കണം. ഞാൻ ഒരു ദോഷം ഉണ്ടാക്കില്ല. മ്രാട്ടി അടിയന്റെ ചാളയിലുണ്ടെന്ന് മ്രാക്കന്മാരെ അറിഞ്ഞാലേ? ഞാനിവിടെ ഉണ്ടെന്ന് ചാത്തനാരോടും പറയണ്ട. മനസ്സ് അമ്മയിക്കൂല അമ്പ്രാട്ടി. ഇമ്പ്രാട്ടി തിരികെ പോണം. എവിടേക്ക്? മാളിയലോട്ട്. നാട്ടില് നടക്കണതൊന്നും ചാത്തന അറിയണില്ല എന്നുണ്ടോ? എന്ത്? കഴിഞ്ഞ രാത്രിയില് குன்னினவாசிகள் போதிக்கேணம் பெண்ணினு பத்துவய சுதி கஞ்சு. குன்னினவாசிகள் போதிக்கேணம் பெண்ணினு பத்துவய சுதி கஞ்சு. மண்ணில் பல குண നാടിനെ വിദേശികൾക്ക് ഒറ്റിക്കൊടുത്തതിന് കൂടപ്പറപ്പുകളെ കൂലിപ്പട്ടാളമാക്കിയതിന് Oh.
ചാണയിലൊരു കീറപ്പായുണ്ട്, അതെടുത്തോ. ഇത്ര നേരത്തെ എവിടേക്കാ? മരാട്ടിയെ കുറിച്ച് ഓർത്തിരുന്ന് നേരം പോയ അറിഞ്ഞില്ല. വെള്ളം അനത്തി തൊണ്ട അനയ്ക്കണം, കിഴങ്ങ് കൂട്ടിന്ന് വയറ് നിറയ്ക്കണം. ചെറുമക്കുടിക്ക് അയിത്തമുള്ളതുകൊണ്ടും ഏന് പെണ്ണില്ലാത്തോണ്ടും ഉമ്പ്രാക്കന്മാർ ഇവിടെ വരൂല്ല. ആ
നന്ദിക്ക് ഞാൻ തിരിച്ചു വരുമ്പരെ തനിയെ കാത്തോണം. മന്ത്രാവതി ഒഴിപ്പിച്ചു വിട്ട് ഭാഗ്യായി രണ്ടു കാളകൾ ചെയ്യുന്ന പണി അവൻ ഒറ്റയ്ക്ക് ചെയ്യും. ചട്ട അതൊരു നഷ്ടായനെ കേമനാവൻ മുഖം വലിക്കുമ്പോ ഇവൻ നിന്ന് കിടക്കും. തളർത്തയില്ലാത്തൊരു ജന്തു അവൻ. അവൻ ഇവനെക്കാളും ചെറുപ്പം അല്ലയോ തിരുമേനി? പോരാത്തതിന് പെണ്ണും പിടക്കോടി ഒന്നും ഇല്ലേ താനും. അത് നമുക്കൊരു നഷ്ടായി. പൊക്ക നിന്റെ മോളെ വിടറ ആ തെറിച്ച അടി. കുഞ്ഞിപ്പെണ്ണെ നീ കണ്ടോ പൊന്നെല്ലിൻ പൂഞ്ചേലേ.
ചോര ഇന്നത് ചോങ്ങിട്ട് നിക്കണ നേരത്ത് ചാത്താ ചാത്താ മൃഗമായി ജനിച്ച നിന്റെ മോന് എന്ത് കുന്ത ആലോചിച്ചു കൂട്ടണേ? ആലോചിക്കാൻ സ്വപ്നങ്ങളുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾ ഉയർന്ന ജാതിക്കാർക്ക് മാത്രം അവകാശപ്പെട്ടതാ. നീചജാതികളെ സ്വപ്നം കാണാനും ചിന്തിക്കാനും ഒക്കെ തുടങ്ങിയാല് കേമായി പണിയെടുക്കുക. കുംഭം നടക്കാനുള്ള വകയൊക്കെ ഞങ്ങൾ സവർണ ജാതിക്കാരിൽ തരൂ. മനസ്സിലായോ? പഞ്ചപുച്ഛം അടക്കി നിന്ന് പറയുന്നത് അങ്ങോട്ട് അനുസരിക്ക. എന്നാലേ ജീവിക്കാം, അല്ലേലേ പെട്ടെന്ന് മണ്ണിനടിയിലോട്ടങ്ങ് പോവും. ചിന്തിച്ചു കൂട്ടിയ പരിഷ്കാരികള് കലികാലത്തിന് കൊണ്ടുവന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ വിനയായില്ലേ? പൊടിച്ചു കീല കൊണ്ട് മാറുമറുത്തപ്പോ എന്ത് നേട്ടാ ഉണ്ടായത്? ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നോ? അല്ല, നിങ്ങൾ പ്രായമായവരും മറക്കോ, പക്ഷെ ചെറുപ്പക്കാരെ പിള്ളേരോട് പറയണം, വെറുതെ മെനക്കെട്ട് ഈ പണിക്ക് പോകരുതെന്ന്. മനസ്സിലായോ? ജന്മിമാർക്ക് ആസ്വദിക്കാനും സുഖ സൗകര്യങ്ങൾ ഒരുക്കാനുമാണ് ദൈവം നീചജാതികളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അറിയോ നിനക്ക്? അറിയിക്കുക നീചജാതികളെ. അത് നിങ്ങളുടെ വിശ്വാസം മാത്രമാണ്. മനുഷ്യജാതി എന്നല്ലാതെ മറ്റൊരു ജാതി ഉണ്ടോ? അബലയായ സ്ത്രീയെ സംരക്ഷിക്കുക എന്നുള്ളത് പുരുഷധർമ്മത്തിന്റെ ഭാഗമാണ്. എന്റെ ചാത്തനൊന്നും പറയാത്തേ. മണ്ണി പൊന്നു വിളയിക്കാനല്ലാതെ ഇനി വേറൊന്നും അറിയില്ല അമ്പരാട്ടി. അത് പോരെ ചാത്ത, ഈ ചാളയിൽ എത്തുന്നതുവരെ ഉണ്ണുന്നത് ഉറങ്ങുന്നതുമാണ് ജീവിതമെന്ന് ഞാൻ കരുതി. മുഹമ്മദീയരുടെ ക്രൂരമായ മതപരിവർത്തനങ്ങൾക്കിടയിൽ ചാരിത്രം സംരക്ഷിക്കാൻ ഓടിയ ഞാൻ ഇവിടെത്തി. മുഹമ്മദീയരില്ലായിരുന്നെങ്കിൽ ഈ സത്യം അറിയാതെ
ഞാനും മണ്ണടിഞ്ഞേനെ. എന്ത് സത്യം? ഞാനുണ്ടത് ആരുടെ അധ്വാനത്തിന്റെ ഫലമാണെന്ന്, പാടത്ത് വിളഞ്ഞതൊക്കെയും ആരുടെ വിയർപ്പാണെന്ന്, അകത്തളങ്ങളിൽ അടച്ചിടുകയല്ലാതെ ജീവിതം എന്തെന്ന് സവർണ മേധാവിത്വം സ്ത്രീകളെ പഠിപ്പിച്ചില്ല. ചാത്ത ഇമ്പ്രാട്ടി, ഈ ചാളെ കഴിയണ ശരിയാവൂല. ഇമ്പ്രാട്ടി പോണം, എവിടെയെങ്കിലും പോയി സന്തോഷമായിട്ട് കഴിയണം. ഞാൻ ഇവിടെ നിൽക്കുന്നത് ചാത്തന് ഇഷ്ടമല്ല. ഇമ്പ്രാട്ടി പോണം. ഈ ചാള വിട്ട് ഞാൻ പോണെങ്കിൽ അത് മണ്ണിലോട്ട് മാത്രമായിരിക്കും. ഇന്നലെ രാത്രിയിൽ ഈ കാന്താരി എവിടെയായിരുന്നു? ചെറുമക്കുടിയിലോ അതോ കാവൽച്ചാളയിലോ? എന്റെ കൂടെ കാവൽച്ചാളയിലാമ്പ്ര. അതെന്താണ് എപ്പോഴും പൊക്കണം കെട്ടി നടക്കുന്ന പോലെ ഇവിടെ കൂടെ കൂട്ടി നടക്കുന്നത്? തള്ളയില്ലാത്ത പിള്ളയല്ലേ അമ്പ്ര. അതുകൊണ്ടാണ് വിഡ്ഢി ഞാൻ പറയണേ, ഇനി പോല് അവള് ചെറുമക്കുടി കഴിഞ്ഞാ മതി. അത് പറ്റില്ല അമ്പ്ര. എന്തേ, തലയും മേലയും വളരണ പ്രായമല്ലേ അമ്പ്ര. എന്തേലും ഏനക്കേട് പറ്റിയാല്. എന്തേനക്കേട് പറ്റാൻ? എടി പെണ്ണേ, ഉണ്ണാൻ തരുന്നതും ഉടുക്കാൻ തരുന്നതും ജമ്മിയ. നീ ഒരു പെണ്ണാണോ അല്ലയോ എന്നറിയാനുള്ള അവകാശം ജന്മിക്കുണ്ട്. പൊക്കന്റെ പിന്നാലെ നടന്ന് വെറുതെ നിന്റെ പ്രായം തൊലിക്കലടി. അങ്ങനെ പറഞ്ഞുകൊടു നായരേ. പാവപ്പെണ്ണ്. ആ ചീലി ചരലോട്ട് കെട്ടിട്ടോ, ഒന്ന് തുള്ളി ചാടടി. എരിമേനി പറഞ്ഞ കേട്ടില്ലെന്നുണ്ടോ? അനുസരിക്കപ്പൊ എന്താ കാണണ്ടേ? അല്ല, അതിപ്പോ കഴിച്ച സ്ഥിതിക്കൊന്ന് കണ്ടേച്ചു. അതെ അതെ, എന്താ നിങ്ങക്കിപ്പൊ എന്താ കാണണ്ടേന്ന്? അറയിലേക്ക് വരിക. എന്താ? ഒരു കാര്യം പറയാനുണ്ട്. അതെ, എന്റെ കല്യാണി നടുവിന് തീരെ സുഖമില്ല. ആ നാണുവേദ്യം ഒന്ന് തിരുമാന്ന് പറഞ്ഞിട്ട് ഒട്ട് കാണുന്നുമില്ല. നിക്ക. പ്രായമായ പെണ്ണിനെ ജന്മിമാർക്ക് മുന്നിൽ കെട്ടി എഴുന്നള്ളിക്കുന്നു, നാണമുണ്ടോ നിനക്ക്? മാളികയ്ക്കുള്ളിലെ അന്തർജനങ്ങൾ അനുഭവിക്കുന്ന ദാരിദ്ര്യം എന്തെന്ന് നിങ്ങൾക്കറിയില്ല. മേലിവിളെ കൊണ്ട് ഈ മുറ്റത്തേക്ക് വരരുത്. അയാളുടെ കണ്ണിലിവിളെ കാണുകയും ചെയ്യരുത്. പൊയ്ക്കുള്ളൂ.
എന്നിട്ട് നീ എന്നെ കുറിച്ച് പറഞ്ഞു? മൈന നെറിയുള്ളോളാ, ഇമ്പ്രാട്ടി അന്ന് എന്നോട് എന്താ പറഞ്ഞേ? നമ്മൾ തമ്മിൽ കണ്ട കാര്യം ചാത്തം പോലും അറിയരുതെന്നല്ലേ? നിനക്കറിയില്ല എന്റെ സ്ഥിതി. ഉറ്റവരെ ഇവിടെവരെ നഷ്ടപ്പെട്ടവളാ ഞാൻ. ഇപ്പൊ എന്റെ ബന്ധുവും രക്ഷകനും എല്ലാം ചാത്തനാണ്. നീ എന്റെ മനസ്സറിയുന്ന കൂട്ടുകാരിയും. നിനക്കിത് എന്തു പറ്റി? എന്തിനാ പരിഭ്രമിക്കണേ? ഇമ്പ്രാട്ടിക്ക് അടിയങ്ങളെ ചെറുമേ തൊടാമോ? ഇമ്പ്രാട്ടി തൊട്ടാലെന്താ കുഴപ്പം? സാവിത്രി മൈനെ തൊട്ടാല് ലോകം അവസാനിക്കുമെങ്കി അവസാനിക്കട്ടെ, സൂര്യൻ ഉദിക്കാതിരിക്കുമെങ്കി ഉദിക്കണ്ട. മനസ്സുണ്ടെങ്കിലേ ആർക്കും ആരെയും തൊടാം. ദാ ഇതുപോലെ നിൽക്കുകയും ചെയ്യാം. ഇതൊരു മനുഷ്യ സ്ത്രീയല്ലേ, ഞങ്ങൾക്ക് തമ്മിൽ എന്തായിത്തം? സ്നേഹമാണ് ജാതി, സ്നേഹമാണ് മതം. ജാതി പിശാചിനെ മാറ്റി നിർത്തിയാല് ആർക്കും ആരെയും തൊടാം. അമ്പ്രാട്ടി, നാട്ടടപ്പ് മാറ്റാൻ പറ്റുമോ? പറ്റണം. തല ചായ്ക്കാൻ നിന്റെ കൂരയിൽ ഇടം തന്നു, നിന്റെ പനമ്പായ നിക്ക് തന്നു. മനസ്സ് തുറക്കാൻ മൈനെ തന്നു. നിങ്ങളാണ് എന്റെ ബന്ധുക്കൾ, നിങ്ങളെ തൊടാന്ന് എന്റെ മനസ്സ് പറയണു. ചിറകുകൾ വീശുന്നു, അതിലിൻ ചേതന സുമചാരുതൻ പടവുകളേറുന്നു. വർണ്ണം ചാർത്തുന്നു പുതിയ പ്രഭാതം, പുതിയ പ്രകാശം ചിറകുകൾ വീശുന്നു. പ്രകാശം ചിറകുകൾ വീശുന്നു. ഇവിടെ സ്നേഹം
പ്രഭാതം പുതിയ പ്രകാശം ചിറകുകൾ വീശുന്നു അതിലെ ചേതന സുമചാരുതൻ മുറാട്ടിക്ക് ഒന്നും പിടിക്കൂല ഇവിടെ വരുവോളം ഇത്രയും രുചിയുള്ള ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല ചാത്ത എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയണതാ ഒരിക്കലും അല്ല സത്യം എന്തു പറ്റി ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അടി എന്റെ ചങ്ക് പൊട്ടിപ്പോവും അടിയനിപ്പോ വരാം അമ്പ്രാട്ടിയെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്റെ ചാളയില് ഏനൊരു അമ്പ്രാട്ടിക്കുട്ടിയെ അപ്പയെന്താ ഇവിടെ
അവളെ വിടുക. എന്റെ ദൈവങ്ങളെ, ഞാൻ എന്തായി കാണണെ? ഇമ്പ്രാട്ടി ആരാ? ഐത്തക്കുളിയിൽ വന്ന നീചജാതിയെ ചേർത്ത് പിടിച്ച ദൈവങ്ങളെ പൊറുക്കുവോ? ഇമ്പ്രാക്കന്മാർ പൊറുക്കുവോ? എന്റെ ദൈവങ്ങളെ, എന്തായി കാണണെ? വെറും ചതയല്ല, ഞാനൊന്നും കണ്ടില്ല. കാവല പൊക്കളിതറിയണ്ട. ഭാഗ്യം പൊക്കനിതറിയണ്ട. അമ്മാ, ഭാഗ്യം ആര് വിതറിയണ്ട. വരിക. Oh,
പറയാനുള്ളൂ, ഞാൻ പറഞ്ഞു കലക്കവെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുക. അവൻ നിന്റെ വീട്ടിന് അബദ്ധം പറ്റാതെ നോക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാണ്. അതെയും പറ. അതെ, തമ്പുരാൻ പറഞ്ഞത് വല്ലത് മനസ്സിലായടാ? ഓ, നിന്റെ മോളുടെ പുറകെയുള്ള അവന്റെ നടത്തം ഇന്നത്തോടെ നിർത്തിക്കോണം. മനസ്സിലായോ? അങ്ങനെ ചെയ്യാം പറ. വടക്കിനെ പുറത്തു നിന്ന് വല്ല വെള്ളമോ മറ്റോ വാങ്ങി കുടിച്ചിട്ട് പോക്കോ. തേണ്ടികള്. ദേശാഭിമാനികളും സ്വാതന്ത്ര്യദാഹികളുമായ മുഹമ്മദീയരിൽ പലരും വെള്ളക്കാരന്റെ തോക്കിനിരയായി. ഈസ്റ്റ് ഇന്ത്യ കമ്പനി കൂലിപ്പട്ടാളത്തെ ഉപയോഗിച്ച് കലാപത്തെ അടിച്ചമർത്തി. തെക്കേ മലയാം ജില്ല ശാന്തമാണ്. വിവരങ്ങൾ അറിഞ്ഞോ? പട്ടാളം തോക്കുമൊക്കെ ഏറനാട് വിട്ട് പോയി എമ്പ്രാട്ടി. ബഹളം തീന്നു. അപ്പൊ ശാന്താണ് എന്റെ അച്ഛൻ തിരുമേനി. അവര് കൊന്ന്. കൂല കത്തിപ്പോയ മാളിക പ്രേതം കണക്കിന് വെടിച്ചു കീറിപ്പോണ്ട്. പെമ്പ്രാട്ടിമാര് പലരും പറുതയിട്ട് നടക്കാണ്. ഒരു വാർത്തയുണ്ട്. കുറച്ചൊക്കെ വട്ടത്തൊപ്പിയും താടിയും മീശയും വെച്ച് മുഹമ്മദിയനായി. രാമൻ നമ്പൂരി പേര് മാറ്റി കാസിം എന്ന ഇപ്പൊ പേര്. അതെ, ജനിച്ചാല് ബ്രാഹ്മണ കുലത്തില് ജനിക്കണം. ഇത് കണ്ടോ, ബ്രാഹ്മണ്യത്വത്തിന്റെ ഈ പൂണൂല് കണ്ടാല് നികൃഷ്ട ജന്മങ്ങള് അകന്ന് നിക്കും, മറ്റ് ജാതികളൊക്കെ ഓച്ചാനിച്ച് നിക്കും. നമ്പൂരിയാര് അഞ്ചു നേരം നിസ്കരിക്കണ മുഹമ്മദീനായിരുന്നു. കൊച്ചംബരനായ ഞാൻ വളർന്ന് വല്യംബരാനാകും, സാവിത്രി വല്യംബ്രാട്ടിയാകും. Thank you.
ഇമ്രാട്ടി മൈന എവിടെ? മൈന എവിടെ? ഇന്ന് കണ്ടില്ല. വന്നേ ഇല്ല? ഇല്ല. അവളത് എവിടെ പോയി? ഴിഞ്ഞങ്ങു പോയടി കത്തമെതിയടി പൈങ്കിളി മഴക്കാറൊഴിഞ്ഞങ്ങു പോയടി ചേറ്റുനീരിൻ മണ്ണിതിൽ പുതുകാലമോ വരവായിതാ ചേറ്റുനീരിൻ മണ്ണിതിൽ പുതുകാലമോ വരവായിതാ കത്തമെതിയടി പൈങ്കിളി മഴക്കാറൊഴിഞ്ഞങ്ങു പോയടി മാറ്റുവിൻ ചട്ടങ്ങളെ എന്നേറ്റു പാടാൻ നേരമായി മാറ്റുവിൻ ചട്ടങ്ങളെ എന്നേറ്റു പാടാൻ നേരമായി വയലു നിറയെ അറിവു വിളയും കതിരു കൊയ്യാനിതിലെ വരും നേരുപാകിയ ഭൂവിതിൽ ഉയരാണു നാം അതറിഞ്ഞിരി വേല ചെയ്യും വേലയെല്ലാം പൊരുതി നേരിടാ തമ്പിരാന്റെ കോട്ടയാകെ ചിതറി കത്തമെതിയടി പൈങ്കിളി മഴക്കാറൊഴിഞ്ഞങ്ങു പോയടി പെൺമയിവിടെ പെരുമയാകും പുതുവസന്തമി തരികയാകും നാളുണർന്നതു കണ്ടിടാം നിലന്തോളുരുമ്മിയൊരുക്കിടാം മാനവനൊരു ജാതി എന്നൊരു നീതി കേട്ടിതാ കോലകത്തെ കോമരങ്ങൾ ഇടറി വീഴുക കത്തമെതിയടി പൈങ്കിളി മഴക്കാറൊഴിഞ്ഞങ്ങു പോയടി ചേറ്റുനീരിൻ മണ്ണിതിൽ പുതുകാലമോ വരവായിതാ ചേറ്റുനീരിൻ മണ്ണിതിൽ പുതുകാലമോ വരവായിതാ നിന്റെ ചാളെ പോയിരുന്നു അവിടെയും കണ്ടില്ല അവളെവിടെ ഒക്ക എന്തു പറ്റി
നീ ഇനി എന്റെ ചാളയിൽ വരരുത്. നിന്റെ കുട്ടി നിന്റെ ചാളയിലും വരില്ല. Oh.
തുണിമാറി വരാൻ. വരിക വരിക. ഒറ്റയ്ക്ക് തിന്നാ മതി അയാൾക്ക്, ബാക്കിയുള്ളതിനെ പറ്റി ഒരു വിചാരവും ഇല്ല. എന്റെ ചാള വിട്ട പിന്നെ ഈ ചാള വരെ മാത്രമേ അവള് വരൂ. എടാ പോയി, നിനക്കറിയില്ല. മൈനാ
വയലിന് നല്ല വളമായി. ഒരേ ആഴ്ച കൊണ്ട് മണ്ണി പിടിക്കും. ജർമ്മൻ മനുഷ്യനല്ലോ.
സത്യം എന്താണെന്ന് ചെറുമാർക്കറിയാം. ജാതിയെ ഭയന്ന് വാ മൂടി കെട്ടിയിരിക്കുകയാണ് ഇവർ. ഒരിക്കൽ അന്തർജനോ ആയിരുന്നു, ഇന്ന് ഞാൻ ചെറുമിയാണ്, സാവിത്രി. തമ്പിരാന്റെ കോട്ടയാകെ ചിതറി മാറുകയായി മനുജനായി ഉയരുവാൻ സമയമായി പുതിയ സൂര്യൻ ഇതിവിടെ നിറയുകയാട്ടി. അരുത്, ഇനി മുതൽ നീ എന്നെ അങ്ങനെ വിളിക്കരുത്, സാവിത്രി എന്ന് വിളിക്കണം. അത് പറ്റൂല അമ്പ്രാട്ടി, നാവ് വഴങ്ങൂല. വഴങ്ങണം, കാലം മാറുകയാണ്. ചെറുമനും നമ്പൂതിരിയും ഒരു കൂരയ്ക്കുള്ളിൽ, ജാതി പിശാചന് മരിക്കേ നിവർത്തിയുള്ളൂ. മതിയരില്ലായിരുന്നെങ്കിൽ ഈ സത്യം അറിയാതെ ഞാനും മണ്ണടിഞ്ഞേനെ. എന്ത് സത്യം? ഞാനുണ്ടത് ആരുടെ അധ്വാനത്തിന്റെ ഫലമാണെന്ന്, പാടത്ത് വിളഞ്ഞതൊക്കെയും ആരുടെ വിയർപ്പാണെന്ന്. ഞാനിവിടെ വന്നിട്ട് ഒരുപാട് നാളായി, എനിക്ക് മാറി കൊടുക്കാൻ ഒരു തുണിയില്ല. ഒരു തുണി വാങ്ങിത്തരുമോ നീ? Oh,
എന്താത്? മാറി ഉടുക്കാനുള്ള തുണി, പിന്നെ ഒരാമ്പപ്പൂവ്. ചാത്തൻ ആ നീർച്ചാലിന് മുങ്ങി വന്ന് ഇതൊന്ന് എനിക്ക് എടുത്തു തന്നൂടെ. അയ്യോ ഉമ്പ്രാട്ടി, ഏനിറങ്ങി മുങ്ങിയാല് വെള്ളത്തിന്റെ സുത്തം പോവും. ഉമ്പ്രാട്ടി വന്നേ പിന്നെ ഏൻ അവിടുന്ന് വെള്ളം എടുത്തിട്ടില്ല. ഞാൻ വരുന്നതിന് മുൻപ് ചാത്തന് സ്വന്തമായിരുന്നില്ലേ അവിടം? എന്റെ ഒരാഗ്രഹമാണ്, ചാത്തൻ അതിൽ മുങ്ങി വന്നോളൂ. ഴക്കാറൊഴിഞ്ഞങ്ങു പോയടി
മാറ്റുവിൻ ചട്ടങ്ങളെ എന്നേറ്റു പാടാൻ നേരമായി മാറ്റുവിൻ ചട്ടങ്ങളെ എന്നേറ്റു പാടാൻ നേരമായി ജനങ്ങൾക്കു മാർദ്ദവമില്ലെങ്കിൽ ഉദ്ദേശശുദ്ധിയാൽ മാപ്പ് നൽകി. കൊണ്ട് തുടി കൊട്ടിക്കൊണ്ട് തുടി കൊട്ടിക്കൊണ്ട് പാടിടാം മഹിതമനിത ചരിതമെഴുതും ഭുവനമെന്റെ കേരളം തുടി കൊട്ടിക്കൊണ്ട് തുടി കൊട്ടിക്കൊണ്ട് തുടി കൊട്ടിക്കൊണ്ട് പാടിടാം ഹരിത ഹൃദയ വനിക നിറയും അഴക് ഭൂമി കേരളം കവിത പാടും തീരം കടലറയിടും താളം ലയനരാസ്യമാടിടും കഥകളിയുടെ കേരളം തുടി കൊട്ടിക്കൊണ്ട് തുടി കൊട്ടിക്കൊണ്ട് മഴ തുള്ളിക്കൊണ്ട് പുഴ നീന്തിക്കൊണ്ട് വഴിയറിഞ്ഞങ്ങു പോയിടാം ഉയിരിനുയിരിലുണർവു പകരും അമൃതമെന്റെ കേരളം തുഞ്ചനൻപിലെഴുതി കിളിക്കൊഞ്ചലിന്റെ മൊഴിയിൽ ഉണ്മയാർന്നൊരറിവിൻ മലയാളമെന്നൊരരുവി കുഞ്ചനഞ്ചും തുള്ളലായി വള്ളത്തോളി നീളമായി മാറ്റമെന്ന കാട്ടി.